ഇവിടെ വന്നു. ഇതൊരു പോലീസ് സ്റ്റേഷനാണ്. ഗുണ്ട് പോലീസ് സ്റ്റേഷനാണ് ഇവിടെ. ഓക്കെ, അപ്പോൾ ഇനി ഇവിടെ നേരെ സോനമാർഗ് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണണം. പിന്നെ ഗുൽമർഗ്, പെഹൽഗാം, ദിസ് 3 പ്ലേസ് ഐ എം ഗോയിങ് ടു ദിസ് 10 days. ഓക്കെ, തൊഫിയാണ്. അങ്ങനെ രാവിലെ ആയിട്ടോ. ചില ഒരുപോലെ കണ്ണടച്ചില്ല, ഉറക്കം എണീക്കും, ഉരുണ്ടും മറിയും, തണുപ്പും ആകെ സീനായിരുന്നു. ഫുള്ള് വെള്ളമായിരുന്നു കേട്ടോ ഇവിടെ എല്ലാം. ഇതെല്ലാം ടെൻറ്റിന്നൊക്കെ വെള്ളം വരുമായിരുന്നു. അത് ഇതൊക്കെ നനഞ്ഞിരിക്കുന്നുണ്ടോ ഉണ്ടല്ലേ? അയ്യോ, എന്തൊക്കെയോ ആയിരുന്നു. ഉരുട്ട് മറിഞ്ഞ് എല്ലാ ശരീരപ്പെടുത്ത് നോക്കട്ടെ, റെഡിയായിട്ട് വേണം കേട്ടോ. അങ്ങനെ നേരം വെളുത്ത് പുറത്തിറങ്ങി കേട്ടോ. സമയം 8:30 ഇന്നലെ ഇവിടെ ആണ് കിടന്നത്. രാത്രി കാണിച്ചാൽ പറ്റില്ലല്ലോ. ഇവിടെ കിടന്ന കേട്ടോ. എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട. ഓക്കെ, വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. അടി മൊത്തം നനഞ്ഞ്, എൻ്റെ ഷോർട്സൊക്കെ നനഞ്ഞു കേട്ടോ, മൊത്തം നനഞ്ഞു. ചെയ്യാൻ ഈ ഒരു അവസ്ഥ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടില്ല കേട്ടോ. എന്തായാലും നോക്കാം, റെഡി ആവട്ടെ, എല്ലാം കുറയ്ക്ക് വെക്കട്ടെ. ടെൻറ്റിൽ നിന്ന് വെള്ളം വരുന്നുണ്ടോണേ കേട്ടോ. ഈ ഒരു അവസ്ഥയായിരുന്നു. എന്തായാലും പോട്ടെ, പല്ല് വെക്കണം, ഒക്കെ ചെയ്യണം. റെഡി ആവട്ടെ, റെഡി ആയിട്ട് വേണം. അങ്ങനെ എല്ലാം പറക്കി ഒതുക്കുക കേട്ടോ. അപ്പം കടയിലെ പുള്ളി വന്ന്, ആ പുള്ളി ഭയങ്കര വിഷമത്തിലായിരുന്നു കേട്ടോ എൻ്റെ അവസ്ഥ കണ്ടിട്ട്. പുള്ളി പറഞ്ഞ് വേറെ ആളും വന്ന് രാവിലെ, എന്നിട്ട് പറഞ്ഞ് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞായിരുന്നു ഇങ്ങനെ ആൾ വന്ന് കിടപ്പുണ്ടോയെന്ന് ഇങ്ങനെ വിളിച്ച് പറഞ്ഞു. അപ്പം പേടി ആയതുകൊണ്ടാണ് ഇവിടെ കിടക്കാൻ പറഞ്ഞത്, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഒരു സൗകര്യം ഒരുക്കി തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, എനിക്കിനി ഇവിടെ കിടക്കാൻ സമ്മതിച്ച് തന്നെ ഭയങ്കര കാര്യമാണെന്ന് പറഞ്ഞു അവരടുത്ത്. പറഞ്ഞു അവർക്കൊരു വിഷമം പോലെ. അപ്പോൾ അങ്ങനെ നിന്ന് ചായ കുടിക്കാൻ പോകാൻ പറഞ്ഞു. അപ്പം ഞാൻ നാളെ എൻ്റെ സാധനങ്ങളൊക്കെ പറക്കി വെച്ച്, എൻ്റെ ഷൂവിൻ്റെ ഒക്കെ ഒരു കോലം കൊണ്ട് ഇതെല്ലാം കീറിപ്പോയി കേട്ടോ. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞാൻ ഇനി ആ പമ്പിൽ പോയി പല്ല് വയ്ക്കണം. ഓക്കെ, മിക്കുള്ള ടീമുകൾക്കൊക്കെ പേടിയാണ് കേട്ടോ, എന്തെന്ന് അറിയത്തില്ല. ഓക്കെ, എന്തായാലും നോക്കട്ടെ, ഇവിടുന്ന് പോവാം. അങ്ങനെ രാവിലെ ഇതായി കേട്ടോ, റെഡിയായി. നമ്മുടെ ബൈയാണ് കേട്ടോ ചായ കുടിക്കാൻ വിളിച്ച്. അങ്ങനെ ചായ കൊണ്ടുവന്ന് ചായ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര തണുപ്പോട്ടോ കൈയൊക്കെ. ഇന്നലെ രാത്രി ഉറങ്ങാനും പറ്റിയില്ല. പിന്നെ ഇനിയിപ്പം ചായ കുടിച്ചിട്ട് ഇവിടുന്ന് 90 കിലോമീറ്റർ 90 കിലോമീറ്റേഴ്സ് എന്നാണ് പറയുന്നത് ഇവിടെ പോകാനായിട്ട്. എന്തായാലും രാവിലെ നടക്കണം, ലിഫ്റ്റ് കിട്ടണം, ലിഫ്റ്റ് അടിച്ച് കാണാൻ പോകാം കേട്ടോ. ചെറിയ ലിഫ്റ്റാണെന്നല്ലോ, അങ്ങനെ പോകാം. ഓക്കെ, എന്തായാലും നോക്കട്ടെ, ചായ കുടിച്ച് കഴിഞ്ഞിട്ട്. ഇതില്ലേ, ഇത് കാശ്മീരി റൊട്ടി എന്നാണ് കേട്ടോ ഈ സാധനത്തിൻ്റെ പേര്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതും കഴിക്കാൻ പോകുന്നത്. കൊള്ളാം കേട്ടോ. നമ്മുടെ കപ്പലണ്ടിയില്ലേ, കപ്പലണ്ടിയുടെ ഒരു ടേസ്റ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് സെറ്റാണ്, കൊള്ളാം. കഴിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഇത് കഴിച്ചു കേട്ടോ, കാശ്മീരി ബ്രെഡും ചായയും കഴിച്ചു കേട്ടോ. ബായി ഒരുപാട് ഫുഡ് തന്നു, 2 ഗ്ലാസ് ചായ തന്നു, ബ്രെഡ് തന്നു, എനിക്ക് കൊണ്ടുപോകാൻ ഫുഡ് തന്നു കേട്ടോ. പാവം, നല്ലൊരു മനുഷ്യൻ. പുള്ളിക്ക് പടച്ചോൻ ദീർഘായുസ്സ് കൊടുക്കട്ടെ. അതുപോലെ തന്നെ ഇന്നലെ ഞാൻ ഉറങ്ങിയ സമയത്ത് ഞാൻ നെറ്റിൽ നോക്കി, എൻ്റെ യൂട്യൂബിലെ വീഡിയോയിൽ അറിയാം, ഞാൻ നെറ്റിൽ നോക്കിയിട്ട് 9, 10, 11, 12, 13, 14, 13, 1 ആ ടൈമിൽ ഫുള്ള് മഴയാണ് കേട്ടോ.
അപ്പം ഞാൻ പടച്ചവനോട് പറഞ്ഞു, പടച്ചവനെ ഞാൻ കിടക്കാൻ എനിക്കൊരു ഇടം നീ തന്നെനിക്ക് എന്തായാലും. എന്നിട്ട് ഈ മഴ പെയ്യിപ്പിക്കില്ലെന്ന് ഞാൻ പടച്ചവനോട് പറഞ്ഞു കേട്ടോ. അൽഹംദുലില്ലാ ഇപ്പം തന്നെ ഒരു തുള്ളി മഴ പെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ വെള്ളം എങ്ങനെ വന്നാൽ അത് നീരാവിയുടെ സംഭവത്തിൽ വെള്ളം വന്നതാണ്. പക്ഷേ ഇപ്പം നിങ്ങൾ നോക്കണം, ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ പുറത്ത് മഴയാണ്. യാത്ര തുടങ്ങാൻ നേരത്ത് മഴ പെയ്തെന്നുള്ളതാണ് കേട്ടോ. ഉറക്കത്തിൽ ഒരു തുള്ളി മഴ പോലും പെയ്തിട്ടില്ല. എനിക്ക് സ്ഥലം തന്ന ആൾ തന്നെ പറഞ്ഞു ചിലപ്പോൾ മഴ പെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് മഴ പെയ്തില്ല കേട്ടോ. അതാണ് പടച്ചവൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. ഞാനതാ പറയുന്നത് കേട്ടോ. എല്ലാവരും ചോദിക്കും എന്ത് തൗഫി ഒറ്റയ്ക്കാണോ അല്ല എല്ലാം അള്ളാഹു ഉണ്ട് എൻ്റെ കൂടെ കേട്ടോ. അള്ളാഹുവിൻ്റെ ബോഡി ഗാർഡാണ്, എന്നെ പ്രൊട്ടക്റ്റ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകണം. അതുകൊണ്ട് ഒരു കാരണവശാലും ഞാൻ പേടിക്കേണ്ട കാര്യമില്ല. അതെനിക്ക് നല്ല രീതിയിൽ അറിയാം. ഞാൻ ഇവിടെ ഒറ്റപ്പെട്ട് പോയിരുന്നാലും ഞാൻ ഇന്നലെയും പറഞ്ഞ കാര്യമാണ്, കിടക്കാനൊരു വഴിയില്ല, എന്തെങ്കിലും പടച്ചോൻ കാണിച്ചു തരും. അത്രേ ഉള്ളൂ കേട്ടോ. എന്തായാലും എപ്പോഴും ഞാനിത് പറയുന്നില്ലെങ്കിൽ അത് ഞാൻ കാണിക്കുന്നത് വളരെ മോശമാണ്. കാര്യം ഞാനിത് മറച്ചു വെക്കേണ്ട കാര്യമില്ല. ഞാൻ ഒന്നും എല്ലാ സമയത്തും പടച്ചോനെ വിളിക്കാറുണ്ട്. എപ്പം 10 ആളുകൾ അറിയുന്ന സമയത്ത് ഞാൻ പടച്ചോനെ വിളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വെറുപ്പോ കാര്യങ്ങളോ തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കാര്യം, എനിക്ക് ഒരു പ്രശ്നമില്ല. എനിക്ക് ഈ ഒരു ദുനിയാവല്ല വേണ്ടത്, എനിക്ക് ആഹാരമാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നടക്കുന്നത്. ഓക്കെ, ഇപ്പം ഇതൊക്കെ ഇവിടുത്തെ CRPFിൻ്റെ വണ്ടികളൊക്കെയാണ്. ഇവിടെ ഫുള്ള് ആർമിക്കാരാണ്, ഫുള്ള് മഴയാണ്. ഒരു 10 മിനിറ്റും കൂടെ ചാർജ് കയറാൻ വെച്ചിട്ടുണ്ട്. ആ ചാർജ് കയറിയിട്ട് ഇവിടുന്ന് പോവും. മഴയത് നടക്കേണ്ടി വരും. നോക്കട്ടെ, ഞാൻ പോകാൻ ഇറങ്ങിയതാണ് കേട്ടോ. ഞാൻ ഫുള്ള് മഴ ഭയങ്കര കണ്ടില്ലേ. മഴ തടഞ്ഞതിന് എൻ്റെ ഇടാനുള്ള ഡ്രസ്സൊന്നുമില്ല, എല്ലാം നനഞ്ഞ്. ഇത് കൂടെ ഉള്ളൂ നനയായിരിക്കും, ബാക്കിയൊക്കെ നനഞ്ഞു. ടൈം പൊക്കോണ്ടിരിക്കുകയാണ്. എന്തായാലും നോക്കണം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നല്ല മഴയുണ്ടാകും. നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന കുറച്ച് മരങ്ങൾ കണ്ടില്ലേ. ഞാനിവിടെ നമ്മൾ ജസ്റ്റ് ഒരു മരം പോലൊരു സംഭവമാണ് കേട്ടോ. പക്ഷേ ആ ഒരു മരം അങ്ങനെയല്ല വരുന്നത്, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വേറെ കളറിൽ വരും കേട്ടോ. ഞാൻ നിങ്ങളെ ഫോട്ടോ കാണിച്ചു തരാം, ഐഡിയയിലുള്ള ഫോട്ടോ. പഴവാങ്ങി ചായ തിന്നുന്നതാണ്. നമുക്ക് എന്ത് ചെയ്യാം, കഴിക്കാം. ഈ ഒരു കളറിൽ വരും കേട്ടോ ആ ഒരു മരത്തിൻ്റെ. വിച്ച് ടൈം ഓഫ് सब लोग नहीं देखिए, मैं पैदल से जा रहे अभी तक डल लेक से. ഓട്ടം എന്നാണ് കേട്ടോ പറഞ്ഞ സംഭവം. ആ സംഭവം എന്ന് പറഞ്ഞപ്പോഴേക്കും ഭയങ്കര അത്ഭുതം കേട്ടോ. സാധനം നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇങ്ങനെ കാണാനായിട്ട്. ഇത് ഗ്രീനാണ്, ഇതൊരുമാതിരി ഒരു യെല്ലോ ഓറഞ്ച് ആ ഒരു ടൈപ്പിലാണ് വരുന്നത്. അതൊന്നും കാണാൻ പറ്റില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. ഇനി ഇവിടെ നടക്കുവാണ്. ലിഫ്റ്റ് ചോദിച്ചു പോകണം, അല്ലെങ്കിൽ നടക്കത്തില്ല പരിപാടി. മഴയുണ്ട്. ഓക്കെ, അത് നോക്കട്ടെ. ഒരു ലിഫ്റ്റ് തരുമോ ചേട്ടാ? കിട്ടത്തില്ല, ഭയങ്കര പാടാണ് കേട്ടോ ലിഫ്റ്റ് കിട്ടാൻ. എന്തായാലും നോക്കണം, കിട്ടിപ്പിക്കും ഞാൻ. വലിയ വണ്ടികളില്ല, വലിയ വണ്ടി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിർത്തി തന്നെ. നോക്കട്ടെ, നമ്മൾ പോകുന്നൊരു ഭാഗ്യം ഇതാണ്. ओके, अभी पैदल आए, फर्स्ट लिफ्ट है आपका. That's the problem. Because आज की डेट में यहाँ पे इंसान किसी को लिफ्ट देने से पहले सोचता है कि कोई काम तो नहीं कर रहा होगा. आप लिफ्ट देंगे तो. आपका नाम क्या है? मेरा नाम है. അങ്ങനെ എനിക്ക് ലിഫ്റ്റ് കിട്ടി കേട്ടോ. ഞാൻ ലിഫ്റ്റ് കിട്ടാൻ ഒരുപാട് പാടാന്ന് പറഞ്ഞില്ലേ. അങ്ങനെ ഈ ബൈ ആണ് കേട്ടോ എനിക്ക് ലിഫ്റ്റ് തരുന്നത്. യൂട്യൂബ് ഓക്കെ. ഞാൻ അൽഹംദുലില്ലാ ഉമർ ഭായി ആണ് കേട്ടോ ലിഫ്റ്റ് തന്നെ. ഒരുപാട് പാടായിരുന്നു കേട്ടോ ഇവിടെ ലിഫ്റ്റ് കിട്ടാനായിട്ട്. നമ്മൾ പോകുന്നൊരു വഴി ഇതാണ്, ഇതുവഴിയാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ബൈ കുറച്ചും കൂടെ ഉള്ളതെന്ന് പറഞ്ഞു. അവിടെ ഡ്രോപ്പ് ചെയ്യും, പിന്നെ അവിടെ നമുക്ക് പിന്നെ നടന്നു പോകും. ഓക്കെ, ഇതാണ് ബൈ. ലിഫ്റ്റ് കിട്ടാൻ ഭയങ്കര പാടാണ്. അങ്ങനെ നമ്മളൊരു വലിയൊരു സിറ്റി പോലത്തെ ഒരു സ്ഥലത്ത് എത്തി കേട്ടോ. ഓക്കെ, അപ്പോൾ ആ പുള്ളി എനിക്ക് ലിഫ്റ്റ് തന്നു. ആ പുള്ളി ഒരു ലോയറാണ് കേട്ടോ, നല്ലൊരു പുള്ളിയാണ് കേട്ടോ. ഓക്കെ, ഈ ഒരു ഏരിയ ഇവിടെ കുറച്ച് മാർക്കറ്റുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ഏരിയയുടെ പേരെന്താണ്? അയ്യോ സോറി ഗൈസ്, എൻ്റെ പേര് ചോദിച്ചിട്ട് പറയാം.
ഇവിടെ ചെറിയൊരു കുളം പോലത്തെ സാധനം ഉണ്ട് കേട്ടോ. പള്ളിയാണോ അത്? പള്ളിയാണോ കേട്ടോ സാധനം? ഓക്കെ, താങ്ക് യു. അങ്ങനെ ബ്രോയാണ് കേട്ടോ ഇവിടെ വരെ ലിഫ്റ്റ് തന്നത്. നല്ലൊരു ചെക്കൻ കേട്ടോ, 25 വയസ്സുള്ള ചെക്കനാണ്. നല്ല കാര്യമാണ് കേട്ടോ. നമ്മുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞൊക്കെ തന്നു. ഇവിടെ കാശ്മീരിലുള്ള ആളുകൾക്ക് കൂടുതലും ഗവൺമെൻറ് ജോബാണ് കേട്ടോ. ഗവൺമെൻറ് ജോബ് പിന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞാൽ ബിൽഡിങ്, കൺസ്ട്രക്ഷൻ ആ ഒരു ഫീൽഡിലേക്കുള്ള പണികളെ അവർ നോക്കത്തുള്ളൂ എന്നാണ് പറയുന്നത്. അല്ലാതെ ടൈപ്പ് പണികളൊന്നും ഇല്ലെന്നാണ് പറയുന്നത് കേട്ടോ. അതൊക്കെ 25ാമത്തെ വയസ്സിൽ ഗവൺമെൻറ് ജോബിൽ കയറി കേട്ടോ. നല്ല എക്സാം, നല്ല പഠിക്കുന്ന വെക്കാൻ അവൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഓക്കെ, ചില അടിപൊളി. നമുക്ക് നടക്കാം. നമ്മൾ സിറ്റി പോലത്തെ ഒരു ഏരിയയിലെത്തി കേട്ടോ. നേരെ ഇനി പോവാം. ഇവിടെ മഞ്ഞുരുക്കി നിൽക്കുന്ന മലകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ മേളിൽ. എൻ്റെ മോനെ ഒരു രക്ഷയില്ല. പൊളിയോ പൊളി. അങ്ങനെ നമ്മുടെ ബൈ ലിഫ്റ്റ് വന്നു കേട്ടോ. ഒരുപാട് നടന്ന് എന്നിട്ട് ഇപ്പോഴാണ് ലിഫ്റ്റ് കിട്ടുന്നത്. അപ്പം നാം ജി സാഹിദ്. സാഹിദ് നമ്മുടെ ബൈ ആണ്. ബൈ 10 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ തന്നെ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞ് നമ്മളുള്ളൊരു ഭാഗം ഇതാണ്. ഓക്കെ, ഇതാണ് ബൈയുടെ വണ്ടി. താങ്ക് യു. ഓക്കെ, നമ്മൾ ഇങ്ങനെ ലൈൻ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. 34 ഉണ്ട് ഇനി. 72 തുടങ്ങിയതാണ്, 72 കിലോമീറ്റർ തുടങ്ങിയതാണ്. ഇനി 34 കിലോമീറ്റർ. ഓക്കെ, എൻ്റെ മോനെ ഇതൊക്കെ സ്വർഗമാണ് കേട്ടോ. സത്യം, ഇതൊക്കെ പടച്ച നമുക്ക് ലൈഫ് വന്നിട്ട് ഇതൊന്നും കാണാതെ മരിച്ചു പോയി കഴിഞ്ഞാലേ വല്ലാത്തൊരിത് തന്നെയാണ് കേട്ടോ. എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല. ആ മലയൊന്നും കാണാൻ പോലും വയ്യ കേട്ടോ. മഞ്ഞ് കാരണം. എൻ്റെ പൊന്നെ ഇവിടെ നോക്കുമ്പോൾ ഒരു വ്യൂ നോക്കിയേ. ഫുള്ള് മഞ്ഞൊരുക്കിയ മലകൾ, ഒരു രക്ഷയില്ല. അയ്യോ, ഇതാണടാ സ്വർഗം ഇല്ല. അയ്യോ, എനിക്കോട്ട് കൊതിയാവും അങ്ങ് എത്താൻ. നമ്മളെത്തോടെ കഴിക്കാൻ ഒന്നും കിട്ടിയില്ല കേട്ടോ. ബാഗ് വഴി എന്താണ് ബിസ്ക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഈ സാധനം തോന്നുന്നു ഞാൻ കാണിച്ചിട്ട് അതെന്തോ ബൈ എന്ന് വെച്ചു. ഇപ്പം ബൈ പറഞ്ഞത് കാശ്മീരി എന്തോ ബ്രെഡ് കണ്ടാന്ന് തോന്നുന്നു. അതൊരെണ്ണം തരാൻ പറഞ്ഞു. കഴിക്കണം വയ്യ. ദിസ് മൈ വീഡിയോ. അങ്ങനെ ഇവിടെ ട്രക്കിംഗ് ഒക്കെ ചെയ്യണം ആഗ്രഹമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതായത് ഇതാണ് നമ്പർ. ഇതാരെങ്കിലും നോട്ട് ചെയ്തോ കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ചിലവുകൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 16,800 നമ്മുടെ ചിലവുകൾ വരുന്നത്. 7 days. 7 days? Yes, 7 days. 7 days കേട്ടോ. 6 nights 7 days. 6 nights 7 days, റൈറ്റ്? Yes. ഓക്കെ, അപ്പം ഇത് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, 3 months. ഈ 3 മാസമാണ് കേട്ടോ ഇതിൻ്റെ ഇത് വരുന്നതെന്ന് പറയുന്നത്. Kashmir Great Lakes and Tarsar Marsar. ബ്രോ कश्मीर ग्रेट लेक्स कराते हैं हम और तारसर मारसर ट्रैक, वाडवन वैली ट्रैक, दूरी नार ट्रैक और तोस मैदान ट्रैक. 5 ट्रैक is in Kashmir, 6 ट्रैक is in Kashmir, but 1 ट्रैक is winter ट्रैक. Yeah. After 5 ट्रैक is summer ट्रैक. We'll be starting the July. Yeah, July, August, September. 3 months going to the trekking. Yeah. ഓക്കെ, അപ്പം ഇത് എല്ലാവരും കേട്ടല്ലോ. 3 മാസമാണ് ഇതിൻ്റെ ട്രക്കിങ്ങിൻ്റെ ഇതുള്ളത്. 16,500 രൂപയുണ്ടെങ്കിൽ നമുക്ക് ഈ ട്രക്കിങ് ചെയ്യാൻ പറ്റും. ബ്രോ ട്രക്ക് ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ഹെൽത്ത് പ്രോബ്ലമായിട്ടൊന്നും ഇല്ല കേട്ടോ. ഹെൽത്ത് വരികയാണെന്നുണ്ടെങ്കിൽ മെഡിക്കൽ കിറ്റ്, ഓക്സിജൻ സിലിണ്ടർ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇവരുടെ ക്യാരി ചെയ്യും. ഫുഡ്, വാട്ടർ ഇതെല്ലാം ഇവർ തന്നെ ഇതാക്കും കേട്ടോ. നമ്മൾ കാലിയായിട്ട് നമ്മൾ പോയാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ ഈ നമ്പർ ഒന്നും കൂടെ നിങ്ങളൊന്ന് നോട്ട് ചെയ്യും. വേണമെങ്കിൽ നിങ്ങൾ എഴുതിയെടുത്തോ നമ്പർ. ബ്രോയ്ക്കൊരു ഇതാവട്ടെ. 9622446577 ആണ് കേട്ടോ നമ്പർ. ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് അഹമ്മദ് ബത്ത്, നസീർ അഹമ്മദ് ബത്ത്, റാഹിൽ അഹമ്മദ്. This is my office staff is name. Okay, the office name is ഇത് വരുന്നത്. ഓക്കെ, ബൈ നാം റാഹിൽ ഖാൻ ആണ് കേട്ടോ ബൈ. അപ്പോൾ ബായെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും പോവാം കേട്ടോ. പിന്നെ ട്രാവൽ വിത്ത് തൗഫിയുടെ ആളാന്ന് പറഞ്ഞാൽ മതി. ഓക്കെ ഓക്കെ, അപ്പം എല്ലാവരും എൻജോയ്. ഞാനിപ്പം ബായാണ് എനിക്ക് ലിഫ്റ്റ് തന്നത്. ഞാൻ അവിടെ വെറുതെ ഇരിക്കുമായിരുന്നു കേട്ടോ. വെറുതെ ഇരുന്ന് കാലം കഴിച്ച് അവിടെ ഇരിക്കാൻ എന്നിട്ട് ബായ് ലിഫ്റ്റ് വന്നു കയറിക്കോളാൻ പറഞ്ഞ് അങ്ങനെ ബായുടെ കൂടെ വന്നു. ഇതൊരു പോലീസ് സ്റ്റേഷനാണ്. ഗുണ്ട്
കുൻ പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഇവിടെ നേരെ സോനമാർഗ് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണണം. പിന്നെ ഗുൽമർഗ്, പെഹൽഗാം, ദിസ് 3 പ്ലേസ് ഐ ഗോയിങ് ടു ദിസ് 10 days. ഓക്കെ.